ഞാൻ ഈ അടുത്തൊരു പ്രസംഗത്തിന്റെ ക്ലിപ്പ് കേട്ടു. അതിൽ പറയുന്നത് ശൈഖുന മടവൂരാണ് എല്ലാ പ്ലെയിനുകളും നിയന്ത്രിക്കുന്നത്. മടവൂരിന്റെ കണ്ണങ്ങാന് ചിമ്മിപ്പോയാൽ പ്ലെയിനുകളൊക്കെ കൂട്ടിമുട്ടിപ്പോകും എന്നാണ് ഒരാൾ പറയുന്നത്. അങ്ങനെ പറയാൻ അദ്ദേഹത്തെ ആരും അധികാരപ്പെടുത്തിയിട്ടില്ല, ആരും അദ്ദേഹത്തിനോട് അങ്ങനെ പറയാൻ പറഞ്ഞിട്ടുമില്ല, അങ്ങനെ പറയാൻ പാടുമില്ല. കാരണം അത് കേൾക്കുമ്പോൾ കേൾക്കുന്ന ഒരു സാധാരണക്കാരൻ ചിന്തിക്കും, മഹാനായ സി എം വലിയുള്ളാഹി ജനിക്കുന്നതിന് മുമ്പും ഇവിടെ പ്ലെയിന് പറക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ ആ പ്ലെയിന് ആരാണ് നിയന്ത്രിച്ചത് എന്നൊരു ചോദ്യം ഒരു യുക്തിവാദിയോ പുത്തൻവാദിയോ ചോദിച്ചാൽ സുന്നത്ത് ജമാഅത്തുകാരനായ ആളുടെ വിശ്വാസത്തിനാണ് കേടുവരിക. അദ്ദേഹം അത്തരത്തിൽ പറയാൻ പാടില്ലായിരുന്നു. വഹാബികൾ ചോദിക്കുന്ന ചോദ്യം വന്നില്ലേ സുന്നത്ത് ജമാഅത്തിന്റെ സ്റ്റേജിൽ, വിമാനമൊക്കെ എങ്ങനെ നിയന്ത്രിക്കുന്നത് മടവൂർ ഷെയ്ഖാണെന്ന് പറഞ്ഞാൽ അപ്പോ മടവൂർ ഷെയ്ഖ് ജനിക്കുന്നതിന് മുമ്പില്ലായിരുന്നോ ഇതൊക്കെ എന്ന് വഹാബികൾ ചോദിക്കൂലേ എന്ന് ചോദിച്ചില്ലേ? അങ്ങനെയാണോ സുന്നത്ത് ജമാഅത്തിന്റെ വേദിയിൽ ചോദിക്കേണ്ടത്? അത് മുമ്പും ചോദിക്കാൻ അവസരമില്ലായിരുന്നോ? മുഹിദ്ദിമാരില്ലേ, ഭൂമിയോരുണ്ട് പോൽ എൻ കയ്യിലെന്നോവർ, ഭൂമി അതൊക്കെയും ഒരു ചുമടെന്നോവർ, ഭൂമിയോരുണ്ട് പോൽ എൻ കയ്യിലെന്നോവർ. ഔസുല്ലാഹ് പറഞ്ഞ വാചകമായിട്ട് മുഹിദ്ദിമാലയില് നമുക്ക് മലയാളികൾക്കൊക്കെ തിരിയുന്ന രൂപത്തിലല്ലേ പാടണത്? അപ്പൊ ഭൂമിയോരുണ്ട പോലെ എൻ കയ്യിൽ എന്നോവർ എന്ന് പറയുമ്പോ വഹാബി ചോദിക്കൂലേ, അപ്പൊ മുഹിദ്ദീൻ ഷേഖ് ജനിക്കണേനു ഭൂമി ആരുടെ കയ്യിലായിരുന്നു എന്ന് ചോദിക്കൂലേ? അപ്പൊ വഹാബി ചോദിക്കുന്ന എന്നതുകൊണ്ട് മുഹിദ്ദിമാലയിൽ ആ വരി പാടരുതെന്ന് നമ്മൾ പറഞ്ഞിനോ? പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ എങ്ങനെ പഠിപ്പിച്ചിരുന്നോ, ഇ കെ ഹസൻ മുസ്ലിയാർ എങ്ങനെ പഠിപ്പിച്ചോ, റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ എങ്ങനെ പഠിപ്പിച്ചോ? നമ്മൾ സമസ്തയുടെ 100-ാം വാർഷികം ആഘോഷിക്കാൻ പോവുകയല്ലേ? സമസ്തയുടെ ആവിർഭാവ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ പ്രത്യേകിച്ച് വഹാബികൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് ഈ മുഹയ്യിദ്ദീമാലക്കെതിരല്ലേ? അതുകൊണ്ടല്ലേ മുഹയ്യിദ്ദീമാല അംഗീകരിക്കുന്നവരും പാടുന്നവരും ആവണം നമ്മളെ മഹല്ലിലെ ഖത്തീബുമാർ എന്ന സമസ്ത പ്രമേയം പാസാക്കുന്ന രൂപത്തിൽ വന്നിട്ടുള്ളത്, സാഹചര്യം വന്നത് അതുകൊണ്ടല്ലേ? അപ്പൊ അന്ന് ആ വിഷയത്തിൽ മറുപടി പറഞ്ഞവരൊക്കെ അങ്ങനെ മുഹയ്യിദ്ദീമാല ആ വരിയൊക്കെ വഹാബിക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ട് നമ്മൾ ഒഴിവാക്കേണ്ടതാണ് എന്നല്ലല്ലോ പറഞ്ഞത്. ഭൂമി ഒരുണ്ട പോൽ എൻ കയ്യിലെന്നോവർ എന്ന് പറഞ്ഞാൽ അതിന്റെ മുമ്പ് ഭൂമി ആരുടെ കയ്യിലായിരുന്നു ചോദിക്കൂലേ വഹാബി? അവ ഷെയ്ഖുനാന്റെ വിഷയത്തിന് മാത്രം വിമാനം ഷെയ്ഖുന നിയന്ത്രിച്ചു എന്ന് പറയുമ്പോഴേക്ക് അതിന്റെ മുമ്പ് ഉണ്ടായിരുന്നല്ലോ വിമാനം, അത് ആരെ നിയന്ത്രിച്ചെന്ന് ഒരു ചോദിക്കൂലേ? അതുകൊണ്ട് പറയാൻ പാടില്ല എന്നാണെങ്കിൽ ആ ചോദ്യം ആടെയും വന്നില്ലായിരുന്നു. അപ്പൊ അവരത് പറയും, അത് അതാത് കാലഘട്ടത്തിലുള്ളവർ പറയും. അപ്പൊ മുഹിയുദ്ദീൻ ഷെയ്ഖ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അതിന്റെ മുമ്പ് ഭൂമി ആരെ നിയന്ത്രിച്ചതെന്ന് ചോദ്യം വരും എന്നതുകൊണ്ട് പാടരുത് എന്നല്ലോ നമുക്ക് പൂർവികരായ നമ്മുടെ ആലിമീങ്ങളെ നമുക്ക് പഠിപ്പിച്ചത്. അപ്പോ അത് വഹാബികളെ പ്രതിരോധിക്കുന്നിടത്ത് ഈ ഹസൻ മുസ്ലിയാരടക്കമുള്ള പൂർവികരായ പണ്ഡിതന്മാർ മുഹിയുദ്ദീൻമാല പറഞ്ഞു കൊടുക്കുമ്പോ അവര് പറഞ്ഞിരുന്ന ആ മറുപടി ഷെയ്ഖുനായുടെ വിഷയം വരുമ്പോ വിമാനം നിയന്ത്രിക്കുന്നില്ല പറയുമ്പോൾ മാത്രം അത് നമുക്ക് പറയാൻ പറ്റാണ്ടാവുകയും വഹാബി ചോദിക്കൂലേ അപ്പൊ അതിന്റെ മുമ്പും വിമാനല്ലേ ആരെ നിയന്ത്രിച്ചത് എന്ന് ചോദിക്കൂലേ എന്ന് ചോദിച്ച് ഷെയ്ഖുനായുടെ വിഷയം വരുമ്പോൾ ബേക്കോട്ട് നിൽക്കേണ്ടി വരികയും ചെയ്യുന്നതിന്റെ വിഷയം എന്താണ് എങ്കിൽ ഔസുൽ ആദമിന്റെ വിഷയം വരുമ്പോഴും ആടാ പ്രശ്നം വരും, അതുകൊണ്ട് വായിക്കണ്ടെന്നല്ലേ ഞാൻ പറയേണ്ടിനെ? അപ്പൊ പ്രശ്നം ആടല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. മനസ്സിലാവാനാണ് ഈ 2-3 കാര്യം ഞാൻ പറഞ്ഞത്.